ആലിമുസ്ലിയാരെ പിടിക്കാൻ തിരുവങ്ങാടി പള്ളി വളഞ്ഞു. പള്ളി വളഞ്ഞപ്പോ പള്ളിക്ക് മുകളിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുണ്ടായിരുന്നു. എന്താ ശിഷ്യന്മാര് ചെയ്തത്? ശിഷ്യന്മാര് ഒരു പരമ്പ് ഇങ്ങനെ വൃത്തത്തിലുണ്ട് വെച്ചിട്ട്, ആ പരമ്പിന് ശരിക്കും ഉസ്താദിന്റെ ആ കന്തൂറ ധരിപ്പിച്ചിട്ട് നല്ലൊരു തലയെക്കെട്ടും കെട്ടിയിട്ട് വാതുക കൊണ്ടുപോയി നിർത്തിയിട്ട് ഒരൊറ്റ ഇടലാണ് താഴേക്ക്. ആലിമുസ്ലിയാര് ചാടി എന്ന് പറഞ്ഞു വെടിവെച്ചു പട്ടാളക്കാരൻ. പരമ്പര വെടിവെച്ചാൽ വെടിയുണ്ട് അപ്പുറത്തേക്കാ പോവാ, അപ്പൊ പട്ടാളക്കാർക്കാണ് കൊള്ളുക. അത് അദ്ദേഹത്തിന്റെ കവിതയിൽ പറയുന്നുണ്ട്, ആലിമുസ്ലിയാരെ പിടിക്കാൻ വന്ന പട്ടാളക്കാർ ഏലതിൽ പള്ളിക്കാട്ടിലിരിക്കും നേരത്ത് അമ്പിതം പള്ളിത്തട്ടിലിരുന്നിട്ടോ ഓരെ വീക്ഷിക്കുന്ന വമ്പന്മാരും കണ്ടുപിടിച്ചൊരു ഹീലത്ത്. പഴയ പാട്ടാണ്, എനിക്ക് പാടാൻ അറിയില്ലെങ്കിലും ഞാൻ ഒപ്പിച്ചു പറഞ്ഞുതരാം. അതിൽ പറയുന്നുണ്ട്, ചേലതിലൊത്ത പരമ്പത് കൊണ്ട് മനുഷ്യ കോലം അതുണ്ടാക്കി ചെമ്മേ വെള്ള പുടവയും ചുറ്റി ജുബ്ബയണീച്ചൊരു മട്ടാക്കി തലയിൽ കെട്ടും ചാർത്തി രസത്തിൽ തലവൻ മുസ്ലിയാർ പോലാക്കി തക്കമിൽ പള്ളി വാതിൽ തുറന്നും നിക്കെ പാടതും ചൊവ്വാക്കി താങ്ങി അങ്ങ് പുറത്തേക്കിട്ടെ തൊങ്ങരും അത് കണ്ടിടയുമട്ടെ പൂറത്തെ കാലി മുസ്ലിയാരയ്യോ ചാടി തോക്കും തത്തിരം കാഞ്ചി വലിച്ചവർ തമ്മിൽ ചത്തുമലച്ചവ സാനമേ ഹമ്മിൽ. അത്ര മനോഹരമായിട്ട് ഒക്കെ വെടിയാണ് വെച്ചിട്ട് ബ്രിട്ടീഷുകാർ അവിടെ ചെയ്ത പ്രവർത്തനം. അതിനേക്കാൾ രസകരമായ മറ്റൊരു സംഭവമുണ്ട്. ഇവര് ചെറിയൊരു മക്കാനി നടത്തിയിരുന്ന, പണ്ട് മക്കാനി എന്നാ പറയും ഇവിടെ പറയാൻ എനിക്കറിയില്ല, ചായക്കട. ആ ചായക്കടലിൽ പുട്ടു ചുട്ടിരുന്ന കുട്ടികളൊക്കെ ഇവരിങ്ങനെ നിരനിരയായിട്ട് വെച്ചിരുന്നു. പുട്ടും കുറ്റി ഈ പുട്ടും കുറ്റി ഇങ്ങനെ നിരനിരയായി വെച്ചപ്പോ നോക്കൂ, അഞ്ചെട്ടോളം പുട്ടിൻ കുറ്റികൾ കണ്ട തട്ടിൻ മുകളിൽ അഞ്ചലതോടെ അവർ മെല്ലെ ചെന്ന് നോക്കിയേ സംഗതിയും ചെറു പീരങ്കിയാണ് എന്നവർ തെറ്റിദ്ധരിച്ചു. സർജൻ സാഹിബും സോൾജർമാരും പുട്ടിൻ കുറ്റി സമീപിച്ചു സൂക്ഷിച്ചങ്ങ് തിരിച്ചു മറിച്ചു നോക്കിക്കൊണ്ട് പരീക്ഷിച്ചു. ചില്ലിന്റെ ഓട്ടകൾ തോറും ഷെല്ലുകൾ ചീറ്റും ഗണ്ണം നോഹിച്ചു ചൂടി ചുറ്റിയ പുട്ടിൻ കുറ്റി ശീല ചുറ്റലിൽ അന്തം മുട്ടി വെടിയും വെച്ച് കുറ്റികൾ പൊടി പൊടിച്ചെന്ന കുറ്റിക്ക വെടിയെടുക്കണം. കാരണം അതിന്റെ ചില്ല് കണ്ടപ്പോ എന്തോ ഷെല്ലാന്നവര് വിചാരിച്ചു. അന്നത്തെ മാപ്പിളമാരുടെ വീര്യത്തെ കുറിച്ചാണ് പറയുന്നത്.